Kanam Rajendran Yatra Punalgan, Mandrisapha Muduvan, Kanate Vitilati, Mukhyamantri Pinarayi Vijayan, Vitilati, Antimopacharam Arpichu. Vilapa Yatra Ludanilam, Opamundairna, Mandrimaraya P. Prasad, G. R. Anil, K. Rajan, Enivarka, Palapurum Karachiladakanaila. ഒന്നും രണ്ടും പിണറായി സർക്കാരുകളുടെ ശില്പികളിൽ പ്രധാനിയായിരുന്നു കാനം രാജേന്ദ്രൻ. സർക്കാരിന്റെ പ്രധാന വഴികാട്ടിയായിരുന്ന പ്രിയ നേതാവിന് വിട പറയാൻ മന്ത്രിസഭാംഗങ്ങൾ ഒന്നാകെ കൊച്ചുകളപ്പുരയിടം വീട്ടിലേക്ക് ഒഴുകിയെത്തി. നവകേരള സദസ് നിർത്തിവെച്ചാണ് മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാർ കാനത്തെ അവസാനമായി ഒരു നോക്ക് കാണാനായി എത്തിയത്. രാജൻ, പി പ്രസാദ്, ജി ആർ അനിൽ, ജെ ചിഞ്ചുറാണി എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ വരെയുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്. കാനം പിന്തുടർന്ന് വന്ന ശൈലിയുണ്ടല്ലോ, ആ ശൈലി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയ്ക്ക് വളരെ വളരെ നിർണായകമായി മാറുകയുണ്ടായി. ആ ശൈലി മുറുകെ പിടിച്ച് പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനങ്ങളും വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഞങ്ങളുടെ കടമ. വല്ലാത്തൊരു ബന്ധമാണ് ഈയൊരു വിളിയാണ് നമ്മളൊരു കൂടുതൽ അടുപ്പിക്കുന്നത്. നമുക്ക് ചേട്ടാ എന്ന് വിളിക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. ഇടതുപക്ഷ മുന്നണിയെ സുശക്തമാക്കാൻ വലിയ മാതൃകാപരമായ പ്രവർത്തനം നടത്തിയ നേതാവാണ്. ഒരു പുതിയ കേരളം സൃഷ്ടിക്കുക, ഒരു നവകേരളം, അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിലും അദ്ദേഹം നൽകിയിട്ടുള്ള സംഭാവനകൾ വിലപ്പെട്ടത് തന്നെയാണ്. പ്രിയ നേതാവിനെ ഒരു നാട് ഒന്നാകെ തേങ്ങി യാത്രയച്ചപ്പോൾ മന്ത്രിമാർക്കും ദുഃഖമടക്കാനായില്ല. എനിക്കും 71 വയസ്സായി, കാനത്തിന് 71 വയസ്സായി. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പ്രവർത്തനം ആരംഭിച്ചു. അദ്ദേഹം വളരെ പെട്ടെന്ന് തിരിച്ചു വരും എന്നെല്ലാവരും അദ്ദേഹവും പറഞ്ഞുകൊണ്ടിരുന്ന, പക്ഷേ നമുക്ക് അദ്ദേഹത്തെ നഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് ആ നഷ്ടം ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കിയതിന് പിന്നാലെ CPI മന്ത്രിമാർ ഒഴികെയുള്ളവർ നവകേരള സദസ്സിലേക്ക് മടങ്ങി. സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം ഉച്ച കഴിഞ്ഞ് ചേരുന്നതിനാൽ CPI മന്ത്രിമാർ പെരുമ്പാവൂരിലെ നവകേരള സദസ്സിലെത്തില്ല. തൊടുപുഴയിലാകും 4 പേരും നവകേരള സദസ്സിന്റെ ഭാഗമാവുക. റിപ്പോർട്ടർ കോട്ടയം.